ഹായ്, നമ്മുടെ ഒരു വാട്ടർഫോൾസ് ആണ് നമ്മൾ തോട്ടപ്പുഴശ്ശേരി തിരുവല്ലയിൽ നിന്ന് കുമ്പനാട് വരുന്ന വഴിക്ക് അടിപൊളി ഒരു ഡെസ്റ്റിനേഷന്. റോഡിൽ നിന്നൊരു ശകലം ഇറങ്ങി പോകണ്ട, ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര റിസ്ക് കേസാണ്. കാണിക്കാം. അരുവിക്കുഴി വാട്ടർഫോൾസ് ഇതിലെ പോകുന്ന റിസ്ക്കാണ് കേട്ടോ. ശരിക്കും തെന്നുന്ന രീതിയിലുള്ളൊരു വഴിയാണ്. നല്ല റിസ്കോടെ ഇറങ്ങണം, വീഴാൻ റെഡി ആയിരിക്കണം. നല്ല അടിപൊളി ഒരു ഡെസ്റ്റിനേഷൻ ഞങ്ങൾ തേടി പിടിച്ചു വന്നങ്ങനെ. എല്ലാവരും ഒന്ന് മാക്സിമം കാണാൻ ശ്രമിക്കുക, കാണിക്കാം. കോഴഞ്ചേരിക്ക് അടുത്തുള്ളൊരു വെള്ളച്ചാട്ടം ഇത്. കുറ്റാലം വെള്ളച്ചാട്ടത്തിനെക്കാട്ടിലും നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് നല്ലപോലെ വെള്ളം കുറഞ്ഞ സമയം, മഴ കുറഞ്ഞൊരു സമയത്താണ്. പെരുന്തേനരുവി പോകുന്ന അത്രയും നമുക്ക് റിസ്ക് ഒന്നും ഇവിടെ ഇല്ല. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ രൗദ്രഭാവവും മരണക്കണിയും ഇവിടെ ഒന്നുമില്ല. വളരെ വളരെ ലൈറ്റ് എടുത്തുണ്ട്. പിള്ളേരൊക്കെ അവിടെ ഇങ്ങനെ കുളിക്കുന്ന. അന്നേരപ്പോൾ ഒരു മഴക്കാലത്ത് വരുവാണെങ്കിൽ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് നല്ല സ്ഥലമാണ് ഇത്. പക്ഷെ അവിടുന്ന് ഇറങ്ങി വരുന്ന സ്ഥലം നമുക്ക് ഇച്ചിരി ഡേഞ്ചറാണ്. നല്ല പ്രായമുള്ളവർക്കൊക്കെ ഇറങ്ങാൻ വളരെ പ്രയാസമാണ്. അന്നേരപ്പോൾ ഇതിൻ്റെ അടുത്തോട്ട് നമുക്ക് പോയി നോക്കാം. ആൾക്കാർ കയറി പോകുന്നത് അത്രയും റിസ്ക് ആയിട്ടുള്ള ഒരു പാറയിൽ കൂടെയാണ്. പ്രായമുള്ളവർ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചടങ്ങായിൽ ഇറങ്ങിച്ച അവർ കയറി പോയിക്കൊണ്ടിരിക്കുന്നു. റോഡിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, പക്ഷേ ഇറങ്ങിച്ച ശകലം പാടാം. ഇതാ വരുന്ന വഴിയായത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ താഴെയായിട്ട് ഒരു ചെറിയൊരു തോട് പോലും ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അവിടെ ഒരു മുളയുടെ ഇതിൽ കാട്ടുവള്ളിയും കൊണ്ടൊരു ഊഞ്ഞാൽ കെട്ടിയിട്ടേക്കുന്നത്. ചെറിയൊരു തോട്. ആ വെള്ളച്ചാട്ടം വന്ന് ചാടുന്ന വെള്ളം ഇതിലെ ഒഴുകിപ്പോന്നു. ഇത് കാട്ടുവള്ളിയും കൊണ്ട് ഒരു ഉണ്ടോ ഊഞ്ഞാൽ കെട്ടിയിട്ടിരിക്കുന്നത്. ചെറിയൊരു അരുവി ഇതിലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിങ്ങനെ വന്ന് ചാടുന്നത് നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിന് ഇങ്ങനെ. ഇത്രയും വെള്ളം കുറഞ്ഞ സമയമായിട്ട് പോലും നല്ല സ്റ്റൈൽ സ്ഥലമാണ്.
തോട്ടപ്പുഴശ്ശേരിയിലുള്ള ഒരു വാട്ടർഫോൾസ് കാണാൻ വന്നു. നമ്മൾ അതിലെ കയറി പോകുന്നൊരു വഴിയാണ് ഇത് കാണുന്നത്. നല്ല റിസ്ക് ഉള്ളൊരു വഴിയാണ് കേട്ടോ. തെന്നിക്കിടക്കുന്നൊരു സംഭവമാണ്. നമ്മളിതിലെ സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ തലയും കുത്തി താഴെ കിടക്കും. ഇത് റോഡിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പക്ഷേ നല്ല റിസ്ക്കാണ്. ആൾക്കാരൊക്കെ പകുതിക്ക് കയറി നല്ല കുത്ത് കയറ്റമാണ്. ഡ്യൂക്കിലാണ് വന്നത്. ഇതിന് തിരിച്ച് പോയേക്കുക. സമയം 6 മണി. നമ്മൾ വാട്ടർഫോൾസ് കണ്ടതിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു വ്യൂ പോയിൻ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതുണ്ടോ, അവിടെ ആൾക്കാരെല്ലാം നിൽക്കുന്നുണ്ട്. ഇത് നല്ല ദൂരമുണ്ട്, എന്നാലും കിടുക്കാച്ച് സാധനം.